അലർജിയുള്ള പേഷ്യൻസിന് സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗലക്ഷണമാണ് നിർത്താതെയുള്ള തുമ്മൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന തുമ്മൽ. അപ്പോൾ സ്ഥിരമായിട്ടുണ്ടാകുന്ന തുമ്മലിന് റീസൺസ് എന്ന് പറയുന്നത് അലർജിക് റെസ്പോൺസ് ആണ്. അലർജി എന്ത് കാര്യം കൊണ്ടുണ്ടാകുന്ന അലർജി എന്ന് പറയുമ്പോൾ മിക്ക പേഷ്യൻസിനും പൊടി അലർജി ആയിരിക്കും, അല്ലെങ്കിൽ ചില പൂക്കൾ അലർജി ആയിരിക്കും, പെർഫ്യൂം അലർജി ആയിരിക്കും, അല്ലെങ്കിൽ തണുപ്പ് അലർജി ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് അലർജിക് റെസ്പോൺസ് ഉണ്ടാക്കും. അപ്പോൾ നിർത്താതെയുള്ള തുമ്മൽ വരുന്ന മിക്ക പേഷ്യൻസും ചെയ്യുന്നത് അവർ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് അലർജിയുടെ ടാബ്ലറ്റ്സ് എടുക്കുന്ന പേഷ്യൻസ് കാണും. അപ്പോൾ അലർജിയുടെ ടാബ്ലറ്റ്സ് കഴിക്കുന്നത് നിർത്താതെയുള്ള തുമ്മൽ അല്ലെങ്കിൽ അലർജിക് റെസ്പോൺസിന് ചെയ്യുന്ന പെർമനന്റ് ട്രീറ്റ്മെന്റ് അല്ല. അതായത് കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു ടാബ്ലറ്റ് എടുക്കുന്ന സമയത്തേക്ക് ഉണ്ടാവുന്ന വ്യത്യാസം എന്നല്ലാതെ അതൊരു ട്രീറ്റ്മെന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ആരും ഡോക്ടറെ കാണാതെ അല്ലെങ്കിൽ ഡോക്ടർ ഉപദേശമില്ലാതെ ഈ അലർജിയുടെ ടാബ്ലറ്റ്സ് സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങളത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യണം. നിങ്ങൾക്ക് നിർത്താതെയുള്ള തുമ്മൽ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കണം. ചില ആളുകൾക്ക് മൂക്കിൽ ദശ വളരുന്ന നേസൽ പോളിപ്പ് എന്ന് പറയും. അപ്പോൾ നേസൽ പോളിപ്പ് ഉള്ള പേഷ്യൻസിനൊക്കെ നിർത്താതെയുള്ള തുമ്മൽ വരാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് ബ്രോങ്കിയൽ ആസ്മയുടെ ഭാഗമായിട്ട് അലർജിക് റൈനൈറ്റിസ് നിർത്താതെയുള്ള തുമ്മൽ വരാനുള്ള സാധ്യതയുണ്ട്. മൂക്കിലെ പാലത്തിന് വളവുണ്ടാവുന്ന DNS എന്ന് പറയുന്ന അസുഖത്തിൽ ചിലവർക്ക് നിർത്താതെയുള്ള തുമ്മലും ജലദോഷവും കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ രോഗലക്ഷണങ്ങളുള്ള എല്ലാ പേഷ്യൻസും നിങ്ങളുടെ പൾമണോളജിസ്റ്റിനെ കണ്ടിട്ട് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് മാത്രം ട്രീറ്റ്മെന്റ് എടുക്കുക.